News India Malayalam ഇന്ന് ഒരു വാർത്ത ചെയ്തിരുന്നു ജമ്മു കാശ്മീരിൽ ഇനി ഹിന്ദു ഭരണാധികാരികളായിരിക്കും ഉണ്ടാകുന്നത് അതിന്റെ ഒരു ഫസ്റ്റ് ഭാഗമാണ് ആ ആദ്യത്തെ വാർത്തയിൽ ഞങ്ങൾ പറഞ്ഞെങ്കിൽ അത് എങ്ങനെയാണ് സാധ്യമാക്കിയത് എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത് ജമ്മു കാശ്മീരിന്റെ ജനസംഖ്യ നമുക്കൊന്ന് പരിശോധിച്ചാൽ അതായത് 2011 സെൻസസ് വെച്ചിട്ടാണ് 2021 സെൻസസ് അതായത് 20 വരെയുള്ള സെൻസസ് രണ്ട് മൂന്ന് ആഴ്ചയ്ക്കുള്ളിൽ പുറത്തു വിടുമെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുന്നത് ജമ്മു കാശ്മീരിൽ ഏതായാലും ആ സെൻസസ് അനുസരിച്ച് നോക്കുമ്പോൾ 68.33 ആയിരുന്നു മുസ്ലിം ജനസംഖ്യ ക്രിസ്ത്യൻ ജനസംഖ്യ 0.28% സിക്കിൻ്റെത് 1.87% ഹിന്ദു ജനസംഖ്യ 28.44% അതായത് മുസ്ലിം ഒഴിച്ചുള്ള ജനവിഭാഗങ്ങൾ എല്ലാം ചേർന്ന് കഴിഞ്ഞാൽ ഏതാണ്ട് 32% ജനസംഖ്യ ഈ കാശ്മീർ മേഖലയിലാണ് മുസ്ലിം അപ്രമാദിത്വമുള്ളൊരു മേഖല ജമ്മുവിലല്ല ജമ്മുവിൽ ഹിന്ദു ഭൂരിപക്ഷ മേഖലയാണെങ്കിൽ കാശ്മീരിലാണ് ഈ 30% ആയിരുന്നു അവിടുത്തെ ഹിന്ദു ഇല്ലെങ്കിൽ ഹിന്ദു ഉൾപ്പെടുന്ന മറ്റ് സമുദായങ്ങളുടെ ഒരു പോപ്പുലേഷൻ ഇല്ലെങ്കിൽ അവരുടെ ശതമാനം പക്ഷേ ഈ പണ്ഡിറ്റുകൾ അവിടുന്ന് പലായനം ചെയ്തു അവരെ ആട്ടിയോടിക്കപ്പെട്ടു മറ്റുള്ള ന്യൂനപക്ഷങ്ങൾ ഭയന്നോടി അപ്പോഴേക്കും കാശ്മീരിൻ്റെ ഏതാണ്ട് 95% മുസ്ലിം സമുദായം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറി ഈ ഒരു സമുദായത്തിൻ്റെ കണക്ക് കാണിച്ചായിരുന്നു നാഷണൽ കോൺഫറൻസ് PDP അങ്ങനെ തുടങ്ങിയ എല്ലാവരും ഹൂറിയത്ത് കോൺഫറൻസ് തുടങ്ങിയവരെല്ലാവരും പല സർക്കാരുകളെയും പലരെയും വരട്ടാൻ ആരംഭിച്ചത് പക്ഷേ ഇപ്പോൾ ആ വരട്ടിന് വലിയ പ്രസക്തി ഇല്ലാതായി മാറിയിരിക്കുന്നു ഇല്ലെങ്കിൽ അതങ്ങനെ കേന്ദ്രം മാറ്റിയിരിക്കുന്നു കാരണം ഈ കാശ്മീരിലേക്ക് മടങ്ങിപ്പോയ പണ്ഡിറ്റുകളെ തിരികെ കൊണ്ടുവന്നിരിക്കുന്നു അവരുടെ സ്ഥലങ്ങൾ നഷ്ടപ്പെട്ട സ്ഥലങ്ങൾ തിരിച്ചു നൽകിയിരിക്കുന്നു വ്യാപാര സ്ഥാപനങ്ങൾ തിരിച്ചു നൽകിയിരിക്കുന്നു ഒപ്പം തന്നെ കാശ്മീർ വിട്ടോളിപ്പോയ എല്ലാവർക്കും വോട്ടവകാശം നൽകിയിരിക്കുന്നു ഇതോടുകൂടി തന്നെ ആണ് മുസ്ലിം അപ്രമാദിത്യം എന്നുള്ളത് കാശ്മീരിൽ കുറഞ്ഞു തുടങ്ങിയത് അതായത് ഇപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു സംഖ്യയിലേക്ക് തന്നെ അവർ മടങ്ങിയെത്തണം ഇതാണ് ഇപ്പോൾ ഭീകരവാദികൾ ന്യൂനപക്ഷങ്ങളെ കൊല്ലാൻ ഒരു വലിയ രീതിയിൽ ശ്രമം നടത്തുന്നത് ഇതിനു വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ ചെയ്തത് മടങ്ങിപ്പോയ പണ്ഡിറ്റുകളെ ഹിന്ദുക്കളെ തിരികെ കൊണ്ടുവന്നു ക്രിസ്ത്യൻ മിഷണറിമാർക്കും മറ്റും പള്ളികൾ തുറന്ന് പ്രവർത്തിക്കാനുള്ള അനുമതി കൊടുത്തു സിഖുകാരെ മടക്കിക്കൊണ്ടിരാനുള്ള ശ്രമം തുടർന്നുകൊണ്ടിരിക്കുന്നു അങ്ങനെ എല്ലാ തരത്തിലും ജൈന ബുദ്ധമതക്കാരെ ഉൾപ്പെടെ കൊണ്ടുവരുന്നു ഇതര സംസ്ഥാനത്തുള്ളവർക്ക് ജമ്മു കാശ്മീരിൽ ഇല്ലെങ്കിൽ കാശ്മീരിൽ സ്ഥലം വാങ്ങി വ്യാപാരം തുടങ്ങുവാനും താമസിക്കുവാനുള്ള അനുമതി കൊടുത്തിരിക്കുന്നു അതോടുകൂടി ഇതൊരു മുസ്ലിം ഭൂരിപക്ഷ മേഖല അല്ലാതാക്കി ഇല്ലെങ്കിൽ അല്ലാതായി മാറുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്കിതിൽ നിന്ന് വ്യക്തമാകുന്നത് ഇത് ഈ കണക്കുകളും നേരത്തെ നമ്മൾ കൊടുത്ത നിയമസഭയുടെ സീറ്റിൻ്റെ കണക്കുകളും ചേർത്ത് വായിക്കുമ്പോൾ ഇനി ജമ്മു കാശ്മീർ എന്ന് പറയുന്നത് ഒരു സമുദായത്തിൻ്റെ മാത്രം ഒരു ഭൂരിപക്ഷ മേഖലയല്ല പ്രത്യേകിച്ച് കാശ്മീരിലാണ് ഏറ്റവും കൂടുതൽ മുസ്ലിം ഭൂരിപക്ഷം ഉണ്ടായത് അതായത് ആ ഭൂരിപക്ഷത്തിനും ഇടിവേറ്റ് തുടങ്ങിയിരിക്കുന്നു അതുകൊണ്ട് വിലപേശാനുള്ള ശ്രമം ഇനി ഈ നാഷണൽ കോൺഫറൻസിനോ PDPക്കോ ഇല്ലെങ്കിൽ ഹൂറിയത്തിനോ ഒന്നും ഉണ്ടാകില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ് അതായത് വളരെ കൃത്യമായ കണക്കുകൂട്ടൽ വളരെ കൃത്യമായ നീക്കം പണ്ഡിറ്റുകളെ തിരിച്ചുകൊണ്ടുവരുന്നു ക്രിസ്ത്യൻ സ്ഥാപനങ്ങൾ തുറന്നു കൊടുക്കുന്നു പള്ളികൾ തുറന്നു കൊടുക്കുന്നു മിഷണറി പ്രവർത്തനം നടത്താൻ അവരെ അനുവദിക്കുന്നു ഇതര സംസ്ഥാനത്തുള്ള മറ്റുള്ളവർക്ക് കാശ്മീരിൽ നിന്ന് സ്ഥലം വാങ്ങിച്ച് താമസിക്കാനുള്ള അനുവദം കൊടുക്കുന്നു ഒപ്പം തന്നെ ബുദ്ധ ജൈനിസ്റ്റുകളെ തിരിച്ചു കൊണ്ടുവരുന്നു സിഖുകാരെ തിരിച്ചു കൊണ്ടുവരുന്നു അതായത് കാശ്മീർ വിഘടനവാദികളുടെ കേന്ദ്രം താവളമൊരുക്കിയവർക്ക് ഇനി അല്പം വിശ്രമിക്കാം കാരണം തിരിച്ചുപോയവർ അല്ലെങ്കിൽ പലായനം ചെയ്തവർ മടങ്ങി വരുന്നു പൂർവാധികം ശക്തിയോടെ ന്യൂസ് ഡെസ്ക് ന്യൂസിൻ്റെ മലയാളം.